Nina Bar? Yes, Mr. Bhaskaran. നിന്റെ ഫേസ്ബുക്കില് സൗദാമിനി ഉണ്ടാ? ഉണ്ടെങ്കിൽ മതി. സെർച്ചിങ് ഫോർ സൗദാമിനി. സൗദാമിനി മോശല്ലേട്ടാ, പാളത്തപ്പാനും കൂടെ ആണല്ലേ ഫേസ്ബുക്ക്. ഇതെല്ലാം പണ്ട് കണ്ടുപിടിക്കേണ്ട സാധന. അപ്പൊ നീ ഇതുവരെ ഒന്നും കഴിച്ചിട്ടില്ലേ? നേരത്തും കാലത്തും കഴിച്ചൂടെ നിനക്ക്? വിശേഷമൊക്കെ പിന്നെ പറയാ, പോയി കഴിച്ചേ. ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, അമ്മിന്റെ ഫേസ്ബുക്ക് ഇങ്ങനെ പോണ്. ഓളൊരു ഫേസ്ബുക്ക് ഒന്ന് പോയേ. ഞാനിതൊക്കെ ചെയ്യാൻ പോയ നാട്ടുകാരെന്ത് വിചാരിക്കും? അവിടെ ആരെ എപ്പോൾ വേണമെങ്കിലും കല്യാണം കഴിക്കാം. ഞാൻ എനിക്ക് കല്യാണം കഴിക്കണമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞു. പിന്നെ നിന്റെ ജപ്പാനെ കുറിച്ച് പറയൊന്നും വേണ്ട. നാല് ബംഗാളികൾ രണ്ട് സൈഡിൽ നിന്നിട്ട് മണ്ണ് വലിച്ച് കടലിലേക്ക് ഇട്ടാ തീരുന്നതേ ഉള്ളൂ നിന്റെ ജപ്പാൻ. നമ്മുടെ ഇന്ത്യ അങ്ങനെയാന്ന്, വലുതല്ലേ, അപ്പൊ കാര്യങ്ങളും കുറച്ച് വലുതായിരിക്കും. അവിടെ എത്ര പ്രായമായാലും കല്യാണം കഴിക്കും, എപ്പോൾ വേണമെങ്കിലും കഴിക്കും, കല്യാണം കഴിക്കാതെയും ഒരുമിച്ച് ജീവിക്കാം. ആടെ എങ്ങനെ ജനിച്ചാ മതിയാരം. ഈടെ കല്യാണം എന്ന് പറഞ്ഞാൽ അരിയും പഞ്ചാരവും വാങ്ങിക്കൊടുക്കാനുള്ള ലൈസൻസാ. ചുപ്പനോട് പോലും പറയാണ്ട് വെച്ച കാര്യമാണ് സൗദാമിനിയുടേത്. നീ വന്നു വന്ന് തനി മലയാളി സ്വഭാവം കാണിച്ചു തുടങ്ങിയോണ്ട് പറയുവാന്ന്. പുറത്തൊന്നും പോയി പറഞ്ഞും പാട്ടാക്കരുത്. തീർച്ചയായും. ഭാസ്കര പൊതുവാളിന് പണ്ടൊരു വൻസയുള്ളവ ഉണ്ടായിരുന്നു. വിജയ് മല്ലിക്ക് ലോൺ കൊടുത്ത പോലെ തിരിച്ചിട്ടാത്ത പ്രേമ. ബാലൻസ് ബാലൻസ് എനിക്കല്ലേ നൂറ് രൂപ. അടുത്ത മാസം തരും. നാളെ മുതൽ പത്രം വേണ്ട. പത്രം വേണ്ട പറഞ്ഞു. ഞാനിപ്പോ ഓൺലൈനിലാ വായിക്കല്. നിങ്ങളെ പറഞ്ഞ ഈ പത്രം വായിക്കുമ്പോ കിട്ടുന്ന സുഖം. ഇതും സുഖം തന്നെ. കണ്ണ് തീരെ പിടിക്കുന്നില്ല. ഇതാവുമ്പോ ഇങ്ങനെയൊക്കെ വലുതാവും. കുഞ്ഞപ്പാ, നീ ഒന്നും വെള്ളം കിട്ടാണ്ട് പൂത്ത് നാറി ചാവിടാ, നോക്കോ. മുച്ചിലോട്ട് ബോധിയാണ് സത്യം. ഒരു പത്രപ്രവർത്തക നീ നോവിച്ചുവിട്ട് അനുഭവിക്കുന്ന നീന്റെ ജാതകം നോക്കിച്ചോ. ഓം കുടിക്കൂല. അത് ഈ അയ്യപ്പൻ ഗണപതിക്കല്ലോ കൊടുക്കല്ലേ ഉള്ളു, കഴിക്കല്ലല്ലോ. അവിടെ വെച്ചേ. താങ്ക് യു. ഈ ജന്മസമയം തീയതി വേണോ? നക്ഷത്രമാണ് കാതും. ഇവൻ ജനിച്ച സമയമൊന്നും വേണമല്ലോ. എന്താ കാര്യമുണ്ട് പറ? ഡേറ്റ് വേണം. അറിയില്ല, ഒരു മിനിറ്റ്. കുഞ്ഞപ്പന്റെ ഡേറ്റ് ഓഫ് ബർത്ത് ഏതാ? മാനുഫാക്ചറിംഗ് ഡേറ്റ് ജനുവരി 2019. 8/1/2019.
ക്രൂര മൃഗം കുതിരവൃക്ഷം കാഞ്ഞിരം ദേവഗണം ബ്രാഹ്മണ ഗോത്രം ഭാസ്കരന് സംസർഗം കൊണ്ട് ഗുണം മാത്രമേ ഉള്ളൂ. പക്ഷെ നക്ഷത്രക്കാരന് സമയം ലേശം മോശ. ശത്രുദോഷം, ഉദരസംബന്ധമായ അസുഖം, ഈ മൊബൈലും കമ്പ്യൂട്ടറിലുള്ള പോലെ വൈറസോ അങ്ങനെ എന്തെങ്കിലും ആവാം. പിന്നെ നേത്രരോഗം, ഈ ലെൻസിന് ചെറിയ പോറലോ അങ്ങനെയൊന്നും ഉണ്ടാവും. എന്തായാലും ദൂരയാത്ര പോകണ്ട. കുലദേവതയുടെ ഇഷ്ടക്കുറവ് നന്നായി കാണുന്നുണ്ട്. പേടിക്കണ്ട, എല്ലാം പരിഹാരമുണ്ട്. പയ്യന്നൂർ പെരുമാളിന് ഒരു സംക്രാന്തി തോറും ഒരു നെയ്വിളക്ക് തൊഴണം. പിന്നെ വയനാട്ടിൽ അടുക്കുമലയിൽ ഒരു ചാമണ്ടിക്കാവുണ്ട്, അവിടെ ഒരു ആളുവ് നേരണം. എത്രയും പെട്ടെന്നായ അത്രയും നല്ലത്. ഫലമുണ്ടായിട്ടുണ്ട്, ഉണ്ടാവും. ഞാനാ സുകുമാരൻ ജോത്സ്യന്റെ അടുത്തേക്ക് ഒന്ന് പോയതാ. എന്തിനാ? ഇവന്റെ ജാതകം ഒന്ന് നോക്കിച്ച്. കാണുന്നൊരു കാണുന്നൊരു കണ്ണ് വെക്കുന്നു. അതുകൊണ്ട് ഒന്ന് ജപിച്ചു കേട്ടു. വേറെ നടക്ക്, വേറെ കുഴപ്പമൊന്നും ഇല്ലല്ലോ അല്ലേ? വേഗം കയറ്. ഈ മഴയൊക്കെ കൊണ്ട് പനി പിടിച്ചാല് ഞാൻ എടുക്കുമായിരുന്നല്ലോ. ഒന്നാമത് സമയദോഷമാണ്. നീ എന്തെങ്കിലും വരുത്തി വെച്ചിട്ട് വേണം. രാവിലെ പറഞ്ഞു കേട്ടതല്ലേ, ആയുസിന് പോലും കേടാണ്. നീയൊക്കെ പോയാൽ എനിക്ക് ആരുണ്ടാ? സുബ്രഹ്മണ്യൻ, പ്രസന്നൻ. വയസ്സാകുമ്പോ അവരും ചാവില്ലേ, പിന്നെ എനക്കാരാ? ജീവനുള്ള വസ്തുക്കളിലെ ജീവശാസ്ത്രപരമായ പ്രവർത്തനങ്ങൾ, വാർദ്ധക്യം, രോഗം, ആത്മഹത്യ, കൊലപാതകം, അവിചാരിതമായ അപകടം, പട്ടിണി, നിർജ്ജലീകരണം തുടങ്ങിയ കാരണങ്ങളാൽ നിൽക്കുന്നതിനെ മരണം എന്ന് പറയുന്നു. ഇതൊന്നും ഒരു റോബോട്ടിനെ ബാധിക്കുന്നില്ല. ഇങ്ങനെ പറഞ്ഞവരിൽ പലരും ഇപ്പൊ ചുമരിലും ചില്ലുകൂട്ടിലും പിന്നെ റോഡ് സൈഡിൽ കാക്കയ്ക്ക് തൂറാൻ പ്രതിമയായിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. പിന്നെ നീ വാൻ ക്യാൻ ഇറേസ് മീ, എന്റെ മെമ്മറി മായ്ക്കാൻ പറ്റും. അപ്പൊ ഇരുമ്പുവിലയ്ക്ക് വിൽക്കാം. താങ്കൾക്ക് പാസ്വേഡ് മാറ്റാം, വിരൽ അടയാളം വെക്കാം. പിന്നെ ഭാസ്കരന് മാത്രമേ എന്നെ മായ്ക്കാൻ പറ്റൂ. ഞാൻ ചെയ്യുന്നതെല്ലാം മിസ്റ്റർ ഭാസ്കരൻ വിചാരിച്ചാലേ ആർക്കെങ്കിലും കാണാനോ അറിയാനോ കഴിയൂ. അല്ലെങ്കിൽ താങ്കൾ ചെയ്യുന്നതൊക്കെ സുബ്രഹ്മണ്യന് കാണാം ഈ ക്യാമറയിലൂടെ. എല്ലാം കണ്ടിട്ടുണ്ടാവോ? തീർച്ചയായും. അമ്മ ആയിട്ടില്ല ഇതുവരെ? വരുന്ന മോനെ. അറിയൊന്നുമില്ല. നീ ആ പ്രസന്നന്റെ കടിയിൽ നിന്ന് വാങ്ങിച്ചു. ഇതന്നെല്ലാം എപ്പോഴും പറിച്ചത്? എത്രണ്ണം ഉണ്ട് ദോശ? ആറെണ്ണം. നാളെ ഒരു കുറക്കണ്ട. കുറെ സമയം ഉറച്ചു കൊണ്ടിരിക്കുന്നത് കറിയായിട്ടില്ല. രഘു, ഓളി വീശിയല്ല, ഉളി വീശിയില്ലേ. ഉളി വീശി അറിയാതെ പാട്ടും പാടിയിട്ട് നടക്കുന്നു, ഒന്നിനും കൊള്ളാതെ. പെരുമാളെ കാത്തോണെ അടിതെറ്റിക്കല്ലേ. അടിക്കാനാ? എനക്കല്ല, ഏ കുഞ്ഞപ്പനാണ്.
ഇവനൊക്കെ ഷർട്ട് എടുക്കാൻ ഞാൻ വളർന്നല്ലേ. Shoulder 34, arm 50, chest 44, waist 28, height 40. എന്റെ അമ്മടാ, എന്തൊരു ഓർമ്മ ശക്തിയാണ് എനിക്ക്. എനിക്കൊരു അസിസ്റ്റന്റ് ആവശ്യമുണ്ട്. വരുന്ന ഓൻ പണിക്ക് പോയിട്ട് ജീവിക്കേണ്ട ആവശ്യമൊന്നും ഭാസ്കര പൊതുവാളിനില്ല. അതിനുള്ളതെല്ലാം എൻ്റെ അച്ഛൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്നാലും അവനൊരു വരുമാനല്ലേ. അവസാന കാലത്ത് അവൻ ആരാ? ഞാനല്ലേ. ഹൈറ്റ് എത്ര പറഞ്ഞു? ഹൈറ്റ് 40. രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വാ, ഞാൻ ശരിയാക്കി വെക്കാം. ആ തുണിയെടുത്തു. ഇന്നും പൂസ തന്നെയാ? നിനക്കെങ്ങനെ മനസ്സിലായത്? ഇന്നും ചാന്ദനം തൊട്ടിട്ടുണ്ടല്ലോ. നീ എവിടെ പോകുന്നു? അപ്പൊ ആലായിലെ രാധേന്റെ മോളെ കല്യാണാന്ന്. ഞാൻ ഉണ്ടിട്ട് വരാം. എനക്ക് വിശക്കുന്നു. പീടിയൊന്നുമില്ല, നിങ്ങളും വന്ന കല്യാണത്തിന്. എന്നെ ടെൻഷനൊന്നുമില്ല കല്യാണത്തിന്. എണ്ണീം വിളിച്ചിട്ടൊന്നുമില്ല, ഞാൻ പോന്നില്ലേ? വിളിക്കാതെ കല്യാണത്തിന് പുതിയ ബ്ലൗസും തയ്പ്പിച്ചു പോണേ. വിളിച്ചിട്ടില്ല, വെച്ചിട്ട് ഉടുക്കാണ്ട് പോവാൻ പറ്റുവാ? കുറച്ച് മസാല കറി. മസാല ദോശ. വീട്ടിൽ ഉണ്ടായിരുന്ന പൊതി കൊടുത്തു. ഞാനത് തിന്നു. ഏ, പുതിയ ബ്ലൗസാ? ദോശ കൊടുത്ത് നീ എന്റെ ഓള മയക്കും. കുഞ്ഞപ്പന്റെ അതി എന്റെ ആയി ഉണ്ടായിരിക്കും. ഞാനെന്തിനു ചെവിയിൽ നുള്ളുന്ന്? അത് വേണ്ട. നമ്മള് മുനിസിപ്പാലിറ്റി ചെറിയൊരു പരാതി കിട്ടിയിട്ടതാ. നിങ്ങളെ കയ്യില് ഇങ്ങനെ കൊണ്ടു നടക്കാനുള്ള ലൈസൻസ് ഉണ്ടോ? ഇത് താനെ നടന്നോളും, ലൈസൻസ് ഒന്നും വേണ്ട. എന്റെ ഏട്ടാ, ഇത്തരം സാധനത്തിനെ പ്രവർത്തിപ്പിക്കാൻ ഗവൺമെന്റ് ഒന്ന് പ്രത്യേക അനുമതി വേണം. ഇത് കുട്ടിയുടെ മുതിർന്നവരെ ഉപദ്രവിച്ചാല് ഉത്തരവാദിത്വം നിങ്ങ ഏറ്റെടുക്കുക. പ്രസന്ന, എന്തോ നീ ചുപ്പനെ ഒന്ന് വിളിക്ക്. കുഞ്ഞപ്പനെ മുനിസിപ്പാലിറ്റി കൊണ്ടുപോയി. അവർക്ക് പ്രസന്നേട്ടാ ചുപ്പ, മുനിസിപ്പാലിറ്റിന്ന് വിളിച്ച റോബർട്ട് പിടുത്തക്കാർ വന്നു. കുഞ്ഞപ്പനെ കൊണ്ടുപോയി, വളർത്താൻ ലൈസൻസ് വേണോ? മുനിസിപ്പാലിറ്റിന്നാ? അച്ഛനെവിടെ? കൊടുക്ക. ആ ഹലോ, എന്താ ചൂടെ? ഒന്നും ഉണ്ടായില്ല, വെറുതെ ഇരുന്ന കുഞ്ഞപ്പൻ അവര് കൊണ്ടുപോയി. അച്ഛനെ ടെൻഷൻ അടിക്കല്ലേ, ആരും ഉണ്ടാവില്ല, ഒരു കുഴപ്പം ഉണ്ടാവില്ല. അച്ഛൻ വീട്ടിലോട്ടും, കുഞ്ഞപ്പൻ ഉടനെ വീട്ടിലോട്ട്. എന്നാലും എങ്ങനെ ആ ചെക്കനെ കൊണ്ടുപോയി? ആൺ പെൺ വ്യത്യാസമില്ലാത്ത കാലമാണ്. മുനിസിപ്പാലിറ്റിക്കാര് അവനെ പിടിച്ച് എന്തെങ്കിലും ചെയ്താലോ? ഒന്നും കരയാൻ പോലും പറ്റിയോ ഉണ്ടാ പ്രാണിക്ക്? അവനില്ലാതെ ഞാൻ സന്തോഷത്തോടെ ഇരിക്കുമെന്ന് നീ കരുതണ്ട. Yeah.